ഹലോ, ഗുഡ് മോർണിംഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നല്ല ഫോൾ ടൈം ആയി കഴിഞ്ഞു. നല്ല തണുപ്പൊക്കെയാണ് ഇന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ മരം കണ്ടില്ലേ, ഞാൻ ഇന്നലെ കാണിച്ച നമ്മുടെ ആ കളറ് മാറുന്ന മരം ഇപ്പം നല്ലതായിട്ട് റെഡായിട്ട് വരുന്നുണ്ട്. അടിപൊളി, നല്ല കാറ്റുണ്ട് ഇപ്പോൾ ഈ സമയത്തൂടെ. നല്ല ഭംഗിയല്ലേ കാണാൻ ആ മരം ഇങ്ങനെ നല്ല കളറായിട്ട് നിൽക്കുന്നത്. ഇത് നമ്മൾ ആദ്യത്തെ ക്ലിപ്പിൽ കാണിക്കുന്ന ആ മരം തന്നെയാണ്. അത് ഒരാഴ്ച മുമ്പ് എടുത്തതാണ്. ഇപ്പോൾ ഇതൊരാഴ്ച കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് നല്ല റെഡായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലായിരുന്നു അങ്ങനെ ഇങ്ങനെ കാണിക്കാമെന്ന്. നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല രസമാണ് ഇപ്പോൾ കാണാൻ. ബ്രൈറ്റ് ഓറഞ്ച് റെഡ് ആയിട്ടുണ്ട്, കണ്ടല്ലേ. ഈ ഒരു സമയമാകുമ്പോൾ ഈ മരങ്ങളെല്ലാം നല്ല കളറായിട്ട് വരും. ഇനി ഇതെല്ലാം അങ്ങ് പൊഴിഞ്ഞു പോയിട്ട് മരത്തിൻ്റെ കമ്പ് മാത്രമായിട്ട് വരും. നല്ല ഭംഗിയല്ലേ ഈ കളർ കോമ്പിനേഷന്. അപ്പോൾ ഇതാണ് ഇവിടെ ഫോൾ ടൈം ആകുമ്പോൾ ഇങ്ങനെയാണ് ഈ കളറുകളെല്ലാം, ട്രീയുടെ കളറുകളെല്ലാം മാറും. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം കുറച്ച് പേർ ഇങ്ങനെ ഒരു വീഡിയോ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനി അടുത്ത ഹോളിഡേയ്സും ഇവിടുത്തെ സെലിബ്രേഷനും ഒക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് ഇടാം. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ. ബൈ, താങ്ക് യു.